കാക്കകളുടെ ഇടയിൽ നിന്നും സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ പോരാടുന്ന ഒരു അമ്മക്കുരുവി. പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി വേറെ ആരുമില്ല. അമ്മമാർക്ക് അവരുടെ മക്കൾ എന്നും വലുതാണ്. അതിപ്പോൾ മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും. സ്വന്തം കുഞ്ഞുങ്ങൾക്ക് ഒരു ആപത്ത് വന്നാൽ സ്വന്തം ജീവൻ പോലും നോക്കാതെ അമ്മമാർ പോരാടും. അത്തരത്തിൽ 2 കാക്കകളിൽ നിന്ന് സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ ഒരു അമ്മക്കുരുവി കാക്കകളുമായി പോരടിക്കുന്ന വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. 2 കാക്കകളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു അമ്മക്കുരുവിയും അതിന്റെ കുഞ്ഞിനെ പിടിച്ചുവെച്ച് ആക്രമിക്കുന്ന ഒരു കാക്കയെയുമാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ സ്വന്തം കുഞ്ഞിനെ കാക്ക കൊത്തുമ്പോൾ അമ്മക്കുരുവി ധൈര്യത്തോടെ ആ കാക്കയെ നേരിടുന്നത് കാണാൻ സാധിക്കും. കാക്കയും കുരുവിയും തമ്മിലാണ് ജീവൻ മരണ പോരാട്ടം നടന്നത്. ആഞ്ഞു കൊത്തുന്ന കാക്കയ്ക്ക് മുന്നിൽ നിന്നും പല ഘട്ടത്തിലും മികച്ച അഭ്യാസിയെ പോലെയാണ് കുരുവി വഴുതി മാറുന്നത്. എന്നാൽ കുരുവിയുടെ ആക്രമണത്തിൽ അടിപതറിയ കാക്ക കുരുവിക്കുഞ്ഞിനെ പിടിവിടേണ്ടി വരുന്നതും ഈ സമയം 2ാമത്തെ കാക്ക തന്റെ കുഞ്ഞിനെ ആക്രമിക്കാൻ വരുന്നത് കണ്ട കുരുവി അതിനോട് പോരാടി ആ കാക്കയെ ഓടിക്കുന്നതും കാണാൻ സാധിക്കും. അമ്മക്കുരുവി അതിനുശേഷം തന്റെ കുഞ്ഞിനെ പിടിച്ചുവെച്ച കാക്കയുമായി പോരാടുന്നതും അവസാനം അമ്മക്കുരുവിയുടെ മുൻപിൽ തോൽവി സമ്മതിച്ച കാക്ക പറന്നു പോകുന്നതും കാണാൻ സാധിക്കും. ഈ സംഭവം കണ്ട മിക്കവരുടെയും അഭിപ്രായം പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി വേറെ ആരുമില്ല എന്നാണ്.